Hello, Namaskaram. Nandi West channel Swagam. If you don't understand this language, Malayalam, don't worry. I'll explain a few things in English a little later in this video, and please stay in this channel. ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്നും ട്രെയിനിൽ കയറിയാൽ 3 മണിക്കൂർ കൊണ്ട് എത്തിച്ചേരുന്ന കുഴസാവോ എന്നുള്ള ഐലൻഡിലെ ദൃശ്യങ്ങളാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അവിടെ അത് അരുവായ്ക്കും വെനിസ്വേലയ്ക്കും ഒക്കെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു ചെറിയ ദ്വീപാണ്. അവിടുത്തെ റിസോർട്ടിൽ ഡ്രീംസിൽ താമസിച്ചപ്പോൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോയപ്പോൾ കണ്ട അതിശയ കാഴ്ച, വിചിത്ര കാഴ്ച വളരെ മനോഹരമായിരുന്നു. നമ്മൾ കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലേക്ക് ഇരിക്കുമ്പോൾ പക്ഷികൾ വന്ന് നമ്മുടെ ടേബിളിലിരിക്കും, അടുത്ത ടേബിളിലിരിക്കും, അവിടെ പറന്ന് കിടക്കും. ആരും അതിനെ ഉപദ്രവിക്കുന്നില്ല. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ടേബിളിൽ വന്നിരിക്കും, നമ്മളെന്തെങ്കിലും കൊടുത്താൽ കഴിക്കും. ഇല്ല, നമ്മളെന്തെങ്കിലും എടുക്കാനായിട്ട് എണ്ണീറ്റ് പോയി കഴിഞ്ഞാൽ ആ പ്ലേറ്റ് അതിനകത്ത് കയറി ആഹാരം കഴിക്കും. അത് ആരും അതിനെ കൂട്ടാക്കുന്നില്ല. അതിങ്ങനെ പറന്ന് കിടക്കുന്നു, കഴിക്കുന്നു, ആൾക്കാർ കഴിക്കുന്നു, പോകുന്നു. വളരെ വിചിത്രമായിട്ട് തോന്നി. എന്നാൽ അവിടെ ബേഡ്സിനെ ഇഷ്ടമില്ലാത്തവരുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആരും ആ ബേഡ്സിനെ ഉപദ്രവിക്കുന്നതായിട്ട് കണ്ടില്ല. ചിലപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെറുതായിട്ടൊക്കെ ഒന്ന് ഓടിച്ചു മാറ്റും. പക്ഷേ അത് വീണ്ടും ഓപ്പൺ സ്പേസ് പോലെ അവിടെ വന്ന് വളരെ വിചിത്രമായിട്ട് തോന്നിയത് എൻ്റെ ടേബിളിൽ വന്ന ഒരു പക്ഷി ഇങ്ങനെ നോക്കിയിരിക്കുന്നതാണ്. ഞാൻ ചെറിയ ഒരു ആഹാരം കഴിക്കാതെ കിട്ടുമ്പോൾ എന്താണ് നോക്കിയിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത ടേബിളിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് എന്തോ എടുക്കാൻ വേണ്ടി പോയപ്പോഴും ഈ പക്ഷി ആ ടേബിളിലോട്ട് ചെന്നിട്ട് ആ പ്ലേറ്റിലുണ്ടായിരുന്ന വളരെ വെളുത്ത ചോറ് കൊത്തി കഴിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി കിളിയും ഇവനും പരിഹാരത്തിലാണോ ഉണ്ടോ എന്ന് എനിക്ക് തോന്നി. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സീനാണ്. അത് കാണാൻ വേണ്ടിയിട്ട് വളരെ ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അത് പ്രദർശിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ മനോഹരമായ ഒരു വീഡിയോ ആണ്. Please say a few words in English. This is about the island called Curacao. It is not far from Aruba, and it is not far from Venezuela as well. If you take a flight from Florida, Miami, it takes 3 hours to reach there, and from the airport it takes only 5 to 10 minutes to reach. We went to the resort called Dreams, and in that resort we went to the restaurant, and it was a wonderful scene, and we could see unlimited numbers of birds come and sit on your table. Your table, the next table, just fly around, and if you get up for something and leave the plate there, the birds will come and take food from your plate as well. Don't worry, you can go and take a new plate and you can have food also. And people did not even care, and it was interesting. The birds are flying in and out, sitting on the tables, one bird feeding another one. It was a scene especially the kids will enjoy, and it was a beautiful scene. It was something different experience I never seen. So I am presenting this. If you enjoy,